നമസ്കാരം സാർ. നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ദൃശ്യങ്ങൾ എങ്ങനെയാണ് മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. തുടർന്ന് നമ്മളൊരു യജ്ഞസങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞു. കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോയി കൂടി സ്വാമിജി പോവാം. തീർച്ചയായും യജ്ഞത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഭാരതീയ വൈജ്ഞാനികർ പല രീതിയിൽ ഇതിനെ കണ്ടിട്ടുണ്ട്. വാക്ക് പ്രാണൻ, വാക്ക് മനസ്സ്, മനസ്സ് പ്രാണൻ, ഇവയൊക്കെ ചേർത്ത് വെച്ചുള്ള പഠനങ്ങൾ നമുക്കുണ്ട്. അവയെ അടിസ്ഥാനപ്പെടുത്തി നമുക്കാദ്യം ഒരു ദിശയിൽ ഈ വഴിയിൽ സഞ്ചരിക്കാം. കാരണം പല ദിശകളുള്ള വളരെ വിപുലമായ ഒരു വിഷയമാണ് യജ്ഞങ്ങളെന്ന് പറയുമ്പോൾ. പഞ്ചമഹായജ്ഞങ്ങളെന്ന് പ്രാചീനമായൊരു സങ്കല്പം വേറെയുമുണ്ട്. ധാരണകളും തെറ്റിദ്ധാരണകളും ഒക്കെ ഈ വിഷയങ്ങളിൽ ഓരോ കാലങ്ങളിൽ ഓരോ വ്യക്തിക്കും ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് ആദ്യം നമുക്ക് ഒരു കാര്യത്തെ അടുക്കൂടെ പഠിക്കുന്നതിന് ഒരു യജ്ഞസങ്കല്പം നമ്മിൽ എങ്ങനെയാണ് ദൃക്ക് എന്ന നിലയിൽ രൂപാന്തരപ്പെട്ടു വരിക, അതെങ്ങനെ വികസിച്ചിട്ടാണ് ഈ മാതൃകകൾ ഉണ്ടായത്, അതിൻ്റെ അടിസ്ഥാനത്തെ ആദ്യം പഠിക്കുമ്പോൾ തികച്ചും നല്ലവനായ, തികച്ചും ധാർമ്മികനായ, അഹിംസാലുവായ, സത്യവാനായ ഒരു ബോധം സകല ജീവികളിലും സ്രൗതമായി എപ്രയോറി എന്ന നിലയിൽ സാക്ഷിയായി നിൽക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ദൃക്കെന്ന് ആദ്യം പറഞ്ഞതും എന്നോർക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാക്ഷിയായ ഈ രൂപം എല്ലാം കാണുന്നവനും എല്ലാം അറിയുന്നവനും ആയ മറ്റൊരു രൂപത്തിലേക്ക് പരിണമിക്കുന്നുണ്ട്. ഒന്നും അറിയാത്തവനും എല്ലാ അറിവിനും ആഗരമായിരിക്കുന്നവനും എല്ലാമായി പരിണമിക്കുന്നവനുമായ വേറൊരറിവുണ്ട്. ഒരു വ്യക്തി അവനിലേക്ക് തന്നെ ഇരുന്ന് നോക്കിയാൽ എന്നിൽ ശാന്തി മാത്രമായി ദൃശ്യങ്ങളെല്ലാം അടങ്ങി വാക്കുകളില്ലാതെ നിലകൊള്ളുന്ന ഒരു ഭാവം നിശബ്ദമായിട്ടുണ്ട്. അതെൻ്റെ ഒരു ഭാവമാണ്. ആ നിശബ്ദതയുടെ രണ്ടാമത്തെ ഒരു ഭാവമുണ്ട്. ഒന്നും അറിയാതെ എല്ലാത്തിൻ്റെയും ബീജങ്ങളോടുകൂടിയ ഒരു രണ്ടാമത്തെ ഭാവമുണ്ട്. ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ എനിക്കൊരു താല്പര്യം വന്നുപോയാൽ, ആയിരം വിഷയങ്ങൾ ഇരിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ താല്പര്യം വന്നുപോയാൽ പ്രിയം ഹേതുവായി അതില്ലാതെ പറ്റില്ലെന്നും അപ്രിയം ഹേതുവായി അതുമായി ഒരിക്കലും ഇടപെടാൻ പറ്റില്ലെന്നും തീരുമാനിക്കുന്ന ഒരു വ്യക്തിഗത സ്വരൂപവും എനിക്കുണ്ട്. ഇപ്പൊ ഞാന് മൂന്നായി മാറി. ഈ മൂന്നിൽ മൂന്നാമത്തതിന് അനന്തഭാവങ്ങളുണ്ട്. മൂന്നാമത്തത് ഒരു ദിശയിൽ ആഗ്രഹിക്കുമ്പോൾ ഒരു വ്യക്തി സ്വരൂപമായി നിൽക്കുകയാണ്. അതിലാണ് എൻ്റെ മകനെന്നുള്ള നില, അച്ഛനെന്നുള്ള നില, അമ്മയെന്നുള്ള നില, മകളെന്നുള്ള നില, അമ്മയെന്നുള്ള നില, ഭാര്യയെന്നുള്ള നില തുടങ്ങിയ കൗടുംബിക നിലകളെല്ലാം അതിൻ്റെ അനന്തഭാവങ്ങളിൽ പെട്ടതാണ്. കുടുംബപരമായി, ജാതീയമായി, മതപരമായി, വർഗപരമായി അനന്തകോടി ഭാവങ്ങളുണ്ട്. തൊഴിൽപരമായി ഒട്ടേറെ ഭാവങ്ങളുണ്ട്.
ഈ ഓരോ മേഖലയിലും അഭാവരൂപവും ഭാവരൂപവുമായ രണ്ട് പ്രപഞ്ചങ്ങളും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. വാക്ക് ഭാവരൂപവും അഭാവരൂപവുമായ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരിടത്തിരുന്ന് സങ്കല്പിക്കുമ്പോൾ പുറത്ത് എൻ്റെ സങ്കല്പത്തിൽ നിന്ന് പ്രപഞ്ചമില്ല, പക്ഷേ എന്നിൽ ഉണ്ട്. രണ്ട്, എൻ്റെ സങ്കല്പം പോലൊരു പ്രപഞ്ചം ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൽ കയറി നിൽക്കുകയാണ്. അവിടെ പ്രപഞ്ചം ഭാവരൂപത്തിലുണ്ട്. ഇങ്ങനെ രണ്ടു പ്രപഞ്ചങ്ങളും എന്നോടൊപ്പം ഉണ്ട്. ഇത്രയും കാര്യം മനസ്സിലായി. ഇതിൽ ആദ്യം ഞാൻ പറഞ്ഞ ശാന്തമായ ഞാൻ എന്നതാണോ എൻ്റെ രൂപം? സകല ബീജങ്ങളും ഉണ്ടാക്കി പ്രപഞ്ചം സൃഷ്ടിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന രണ്ടാമത് പറഞ്ഞ അഗ്രഹണത്തിൽ നിലകൊള്ളുന്ന അറിവില്ലാത്തതെന്ന് തോന്നുന്ന അതാണോ എൻ്റെ പ്രപഞ്ചം? ശാന്തമായ ശാന്തമായതാണ് എങ്കിൽ അതിന് അനുഗുണമായി വേണം ഈ ഉണ്ടാക്കുന്ന പ്രപഞ്ചങ്ങളെ അനുനയിപ്പിച്ച് കൊണ്ടുപോകാൻ. അതെ, ഇതാണ് യജ്ഞത്തിൻ്റെ പൊരുൾ, കാതൽ. ഓരോ തവണയും എൻ്റെ മനസ്സിൽ വാക്കു വന്നു വീണുണ്ടാക്കുന്ന പുകയും അഗ്നിയും അതുളവാക്കുന്ന ഭാവവുമായി മാറുന്ന പ്രപഞ്ചമത്രയും എൻ്റെ അറിവിൽ ദഹിപ്പിച്ച് ഏതൊരു ഞാനാണോ കേവലനായി നിൽക്കുന്നത് അതായി നിലകൊള്ളുക എന്നുള്ളതാണ് ഈ അറിവിൻ്റെ വഴി. അതിനൊരു തടസ്സം വന്നാൽ, ബീജങ്ങളായി പരിണമിക്കുന്ന ഞാൻ ഇപ്പുറത്തുണ്ടാവും. അത് എന്നിലെ ഈശ്വരൻ തന്നെയാണ്, സൃഷ്ടികർത്താവാണ്. അതിനെ എന്നിൽ വ്യക്തിപരമായി പറയുമ്പോഴാണ് അതിനെ പ്രകർഷേണ, നന്നായി അറിയുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് പറയുക. ഞാനും സമാജവും ചേർന്ന് വരുന്ന ആ ഭാവത്തെയാണ് ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അയാളുടെ സൃഷ്ടിയാണ് ഈ കാണുന്നതെല്ലാം. അത് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ സൃഷ്ടിച്ച വിഷയങ്ങളോട് താതാത്മ്യം പ്രാപിച്ച് ഒരു വ്യക്തിക്ക് ലക്ഷോപലക്ഷം പ്രതിബിംബങ്ങളുണ്ടാവും. പ്രതിബിംബത്തിന് പ്രാധാന്യവും ബിംബത്തിൻ്റെ മറയ്ക്കലും നടന്നു കഴിഞ്ഞാൽ അവൻ അജ്ഞാനിയായി, പ്രാപഞ്ചികനായി. നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം തുടങ്ങുന്ന അവിടെയാണ്. അവിടെയാണ് വൈയക്തികവും സാമാജികവും കൗടുംബികവും വർണ്ണപരവുമായ രംഗവേദികൾ ഉണരുന്നത്. ഇവിടെ നിന്നാണ് യജ്ഞം മറന്നു കഴിഞ്ഞിട്ട്, യജ്ഞരൂപമായ തലം മറന്നിട്ട് വരുന്നതാണിത്. യജ്ഞാർത്ഥം സദാ പ്രവർത്തിക്കുന്നവന് ഈ വൈകല്യം വരില്ല. ഇതിൻ്റെ വൈചിത്രം വളരെ വലുതാണ്. ഇവിടെയാണ് ശാസ്ത്രം ആവിർഭവിക്കുന്നത്, ഭൗതിക ശാസ്ത്രം. ഇവിടെയാണ് വ്യവസായങ്ങൾ ആരംഭിക്കുന്നത്. ഇവിടെയാണ് പരസ്യങ്ങളും കലകളും സാഹിത്യവും ഉയർന്നുകൊള്ളുന്നത്. ഒരു
ജീവനെ അജ്ഞാനിയാക്കിക്കഴിഞ്ഞ് അജ്ഞാനത്തിൽ ആവിർഭവിക്കുന്നതാണ് ഇതെല്ലാം. അതിൻ്റെ ആസ്വാദ്യതയ്ക്കുള്ള മത്സരവും അതിലെ പോരായ്മ നികത്താനുള്ള നെട്ടോട്ടവും നികത്തി നികത്തി അതിനേക്കാൾ മോശമായ തിരിച്ചെന്ന വീടലുമാണ് ഇതിൻ്റെ പരമ്പര. ഒരു ഉദാഹരണം കൊണ്ട് അത് 1000 ഉദാഹരണം കൊണ്ട് വേണം നമുക്കിത് വ്യക്തമാക്കാൻ. ഒരു ഉദാഹരണം പോരാ, കാരണം ഇത് പല വീക്ഷണ കോണങ്ങളുള്ളതാണ്. ഒരു ഉദാഹരണത്തിൽ നമുക്ക് തുടങ്ങാം. അതെ അതെ, തൽക്കാലം. അതെ അതെ, അതാണ് കുറച്ചുകൂടെ നല്ലത്. ശരി, അതായത് പരസ്യത്തിൽ ഒരു ജീവിത വിജയം നേടിയ ആളെ നിങ്ങൾ മാധ്യമത്തിൽ അവതരിപ്പിക്കുന്നു. എന്താണ് ജീവിത വിജയം? എല്ലാ പരസ്യത്തിൻ്റെയും പിന്നിലുള്ള രഹസ്യം അതാണ്, വിജയഗാഥയാണ്. അതെ, എന്താണ് ജീവിത വിജയം അയാളോട് ചോദിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ കഷ്ടപ്പെട്ടു, അത് ചെയ്തു, ഇത് ചെയ്തു, ഞാൻ ഇന്ന് കോടികളുടെ ആസ്തിയുള്ളയാളാണ്, ലോക കോടീശ്വരനെ ഞാൻ മറികടന്നിരിക്കുന്നു, ഇതെല്ലാം അയാൾ അവതരിപ്പിക്കുമ്പോൾ ഇരുന്ന് കാണുന്നയാൾ മനസ്സിലാക്കുന്നത് ഇയാൾ ഒറ്റയ്ക്ക് എതിലേക്കെയോ സഞ്ചരിച്ച് പണം സമ്പാദിച്ച് കോടികളുണ്ടാക്കി വ്യവസായം ചെയ്ത് ഇയാൾ എത്തിയിരിക്കുന്നു എന്നാണ് സാങ്കല്പികമായി കാണുന്നവർ. ആദ്യത്തെ ഒരു തോന്നലതാണ്, തോന്നലതാണ് ഇയാളായി ഐഡൻറ്റിഫൈ ചെയ്ത്. അതെ, വസ്തുത ഇയാളൊന്നും ചെയ്തിട്ടില്ലെന്നുള്ളതായിരിക്കും. അയാൾക്ക് പോലും അജ്ഞേയമായൊരു ഭാഗ്യം കൊണ്ട് സഹായികളായ ആളുകൾ ഉണ്ടായിത്തീരുകയും അയാളുടെ സങ്കല്പങ്ങളെക്കാൾ ഉത്തമമായ സങ്കല്പങ്ങളോടുകൂടി കെട്ടുറപ്പോടെ അവർ പ്രവർത്തിക്കുകയും ചെയ്തതാണ് ഇയാളുടെ പേരിൽ വരുന്നത്. അതിന് അവരുത്തമന്മാരായതുകൊണ്ട് ഇയാൾ പേരെടുക്കുന്നതിൽ അവർക്ക് വിരോധമില്ലെന്ന് മാത്രമായിരിക്കും അതിൻ്റെ സാങ്കത്യമുള്ള സത്യം. അതെ, കാരണം ഞാൻ ബാങ്കുകൾ നടത്തുന്നു, ഞാൻ ഇൻ്റർനെറ്റ് കഫേകൾ നടത്തുന്നു, ഞാൻ മൊബൈൽ കണ്ടുപിടിക്കുന്നു, ഞാൻ അപ്പുറത്തിരുന്ന് പെട്രോൾ ബങ്കുകൾ നടത്തുന്നു, എൻ്റെ വകയായി ഒരു റിഫൈനറി തന്നെ ഉണ്ടാക്കുന്നു, ഇങ്ങനെയുള്ളതെല്ലാം ഞാനുണ്ടാക്കി എന്നാണ് പറയുന്നത്, അവകാശപ്പെടുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് അയാളുടെ കീഴിൽ തൊഴിലെടുക്കുന്ന ഒരാൾക്ക് പോലും ഇയാൾക്കാണ് പേരുണ്ടാകുന്നത്, നമ്മളിത് പണിയണ്ടാന്ന് തോന്നിയില്ലെങ്കിൽ ഈ നില തുടരാം, ഇയാളുടെ വിജയഗാഥ തുടരാം. അയാളോട്, ആ വ്യക്തിയോട്, അയാൾ ഗൃഹസ്ഥനാണെങ്കിൽ ആ വ്യക്തിയോട് അയാളുടെ വീട്ടിൽ വാങ്ങിക്കുന്ന ഒരു പച്ചക്കറിയുടെ കാര്യം ചോദിച്ചാൽ പോലും അറിവുണ്ടാവുകയില്ല, ഉണ്ടാവില്ല. ഉണ്ടു ഉറങ്ങിയും മറ്റ് കൂട്ടും സൂട്ടും ഇട്ട് സഞ്ചരിച്ചും വലിയ ക്ലബുകളിലും മറ്റുള്ളിടത്തും ചെന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്തും നടന്നത് മാത്രമായിരിക്കും അയാളുടെ പ്രവൃത്തി മണ്ഡലം. ഇത്തരം ഒരു 100 പേരെ നിങ്ങൾ മാധ്യമത്തിൽ അവതരിപ്പിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക്, കുറച്ച് പണമുള്ള ജനങ്ങൾക്ക്, ചെറിയ വ്യവസായങ്ങൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അയാളായിത്തീരാനുള്ള മോഹം ഉണ്ടാവും, ശക്തമായിട്ടുണ്ടാവും. പരസ്യത്തിൻ്റെ വിജയം തന്നെ അതാണല്ലോ. ഈ മോഹം അവരുടെ മനസ്സിൽ ഉണ്ടായാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അതുമായി താതാത്മ്യം പ്രാപിച്ചൊരു ബിംബമായി ഇവൻ മാറും, പ്രതിബിംബമായി മാറും. ഇവൻ്റെ ബിംബം ഇവൻ മറന്നുപോവുകയും പ്രതിബിംബമായി മാറുകയും ചെയ്യും. അടുത്ത പരസ്യത്തിൽ ഇവന് കോടികൾ കടം കിട്ടുമെന്ന് കാണുകയാണെങ്കിൽ ഇവൻ അതിപ്പോയി തലവും. ഉള്ള വസ്തു വീട് കൊടുത്തി ചിലപ്പം വാങ്ങിക്കും, മറ്റ് കാര്യങ്ങൾക്ക് ചെക്കെഴുതി കൊടുത്ത് വാങ്ങിക്കും.
അവൻ്റെ മാതിരി പ്രവർത്തകരെ കിട്ടാതിരിക്കുക, ഈ പരസ്യം കണ്ടതിൻ്റെ പേരിൽ മാത്രം ചെയ്യുമ്പോൾ സ്വയം അധ്വാനിക്കാതിരിക്കുക, ആ വിജയിയുടെ വാസനാജാലങ്ങൾ ഇല്ലാതിരിക്കുക ഒക്കെ ചെയ്യുമ്പോൾ എടുത്ത കടം അടിച്ചു പൊളിച്ച് തീർക്കും. പരസ്യത്തിൻ്റെ അങ്ങേ തലയിൽ നിൽക്കുന്ന വിജയഗാഥ അവതരിപ്പിച്ച മനുഷ്യൻ്റെ വിജയം മാത്രമാണ് അവതരിപ്പിക്കുന്നത്. എത്ര പരാജയങ്ങളിലൂടെയാണ് അയാൾ കടന്നു വന്നതെന്ന് ഇവൻ അറിയുന്നില്ല. എത്ര പരീക്ഷണ ഘട്ടങ്ങളെ അയാൾ നേരിട്ടുവെന്ന് അയാളും പറയുന്നില്ല. ഈ അഭിമാനത്തിൻ്റെ സമയത്ത് തൻ്റെ വിജയഗാഥ തീർക്കാൻ അയാൾ എത്ര പേരെ മറിച്ചിട്ടിട്ടുണ്ടെന്ന് പറയുന്നില്ല. അയൽവക്കത്തൊരു സ്ഥാപനം അവൻ്റെ ഗോഡൌണിൽ ഉണ്ടാക്കി വെച്ച ഒട്ടേറെ വസ്തുക്കൾ ജനങ്ങൾക്കുള്ളതായി ഇരിക്കുന്നതെന്ന് അറിഞ്ഞ് അവനതിൻ്റെ ലൈസൻസ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരു കേന്ദ്രമന്ത്രിയെ കണ്ട് ഞാൻ അതിറക്കാൻ പോകുന്നുവെന്ന ലൈസൻസ് വാങ്ങിച്ച് ഇനി 25 കൊല്ലത്തേക്ക് അവൻ ഇറക്കാൻ മേലാതാക്കി അവൻ വലിയ ചെലവിലുണ്ടാക്കി വെച്ച വസ്തുവിനെ നിസ്സാര വിലയ്ക്ക് അവനിൽ നിന്നെടുത്ത് ലോകത്തിന് കൊടുത്ത് ആണ് ഞാനിത് ഉണ്ടാക്കിയത്, ഈ നിലയിലേക്ക് എത്തിയതെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയില്ല. ലോകമറിയില്ല. എൻ്റെ വിജയഗാഥയെ ഞാൻ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത് സമഷ്ടിയുടെ സങ്കല്പം, ലോകത്തിൻ്റെ സങ്കല്പം അറിയുന്ന ധാർമ്മികനായി സത്യവാനായി ഒക്കെ ഇരുന്നു കൊണ്ടാണ്. എൻ്റെ ആ മുഖമാണ് ഞാൻ ലോകത്തിന് കൊടുക്കുന്നത്. അതെ, നമ്മുടെ പ്രമുഖരുടെ എല്ലാം ചിത്രം നമ്മുടെ മനസ്സിൽ, സാധാരണക്കാരുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്. ഒരു ഹീറോ മാത്രമാണ്. അവരെ ആയിത്തീരുന്നതിന് വേണ്ടി പരീക്ഷിക്കുവാനൊരുത്തൻ സ്വജീവിതവുമായി ഇറങ്ങുമ്പോൾ അവൻ അറിയേണ്ടത് ഈ മുഖമല്ല. തീർച്ചയായിട്ടും കർമ്മരംഗത്ത് ഓരോ തരത്തിൽ അവർ പെരുമാറിയ മുഖം അറിയേണ്ടത്. മാധ്യമങ്ങളുടെ താല്പര്യവും ഇതുപോലുള്ള കഥാപുരുഷന്മാരുടെ താല്പര്യവും സന്ധിക്കുന്നത് മറ്റൊരു സ്വാർത്ഥതയുടെ കേന്ദ്രബിന്ദുവിലാണ്. അത് തങ്ങളുടെ അവതരിപ്പിക്കൽ കാണുന്ന ജനതയുടെ ഹൃദയത്തെ ആസ്പദമാക്കിയല്ല, അവരുടെ വികാരത്തെ ആസ്പദമാക്കിയല്ല, നാളെ അവർക്ക് സംഭവിക്കാൻ പോകുന്ന ദുഃഖത്തെ ആസ്പദമാക്കിയല്ല, താൽക്കാലികമായി അവരിലുണ്ടാക്കുന്ന ഒരു ഇക്കിളിയോ താൽക്കാലികമായി അവർക്കുണ്ടാകുന്ന ഒരു ചലനമോ എത്ര വിരുദ്ധ പ്രതിബിംബങ്ങൾ അവരിൽ സംജാതമാക്കുമെന്നും എത്ര വികലങ്ങളായ സൃഷ്ടികൾ അവരിൽ ഉണ്ടാക്കുമെന്നും അതെത്രത്തോളം അവരുടെ വൈയക്തിക ജീവിതത്തെ, കൗടുംബിക ജീവിതത്തെ, സാമാജിക ജീവിതത്തെ തകർക്കുമെന്നും അവരെ എങ്ങനെയെല്ലാം ആത്മഹത്യയിലേക്ക് പോലും നയിക്കുമെന്നും നമ്മുടെ ബുദ്ധിജീവികൾക്കോ സാംസ്കാരിക നായകന്മാർക്കോ മതനേതാക്കന്മാർക്കോ ആചാര്യവര്യന്മാർക്കോ ഭരണാധികാരികൾക്കോ പഠനവുമില്ല, താല്പര്യവുമില്ല. താല്പര്യമില്ല എന്നുള്ള ഒരു പദത്തിൽ നിർത്തിയാൽ പോരാ. പഠനവുമില്ല. ഇരുന്ന് കാണുന്ന ഒരു ജനത വളരെ വിദ്യാഭ്യാസമുള്ളവരാണ്, അനേക തരത്തിൽ ഡിഗ്രികൾ സമ്പാദിച്ചവരാണ്. ഈ ഡിഗ്രികളെല്ലാം ഉള്ള ജനത അവൻ്റെ ബിംബത്തെയും പ്രതിബിംബത്തെയും പറ്റി ചിന്തിക്കാൻ പര്യാപ്തമായ അറിവുള്ളവനല്ല. എൻ്റെ യഥാർത്ഥമായ ബിംബം ഈ പരസ്യം കൊണ്ട് നഷ്ടമായിരിക്കുന്നു. ഈ പരസ്യം കൊണ്ട് എൻ്റെ അയഥാർത്ഥമായ കുടുംബ ബന്ധത്തിലെ
ഇന്ന ഇന്ന പ്രതിബിംബങ്ങൾക്ക് ശോഷണം വന്നിരിക്കുന്നു. എന്ന തിരിച്ചറിവും ഇവനില്ല. കുറച്ചുകൂടി നല്ല രീതിയിൽ പറഞ്ഞാൽ, ഈ വിജയഗാഥ അവതരിപ്പിച്ച വ്യക്തിയെ കാണുമ്പോൾ ആ കുടുംബത്തിൽ അച്ഛനും മകനുമായി ബന്ധമുണ്ടായിരുന്ന ഒരു മകൻ കുടുംബ സ്വത്ത് ബാങ്കിൽ ഈടുവെക്കാൻ ചെന്ന് അച്ഛനോട് ചോദിക്കുകയാണ്. ഈ വിജയഗാഥ കണ്ടത് മാത്ര കാരണം, അതിൻ്റെ ഒരു ബലത്തിൽ മാത്രം കാരണം, ഒരു സ്ത്രീ ചുരിദാർ കച്ചവടം ചെയ്ത് കോടീശ്വരിയായത് അവളുടെ ആദ്യത്തെ 15 സെന്റ് ബാങ്കിൽ ഈട് വെച്ച് അവിടുന്ന് തുടങ്ങിയതാണെന്നുള്ള കഥകളൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നത് കേട്ട ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ അവൻ്റെ അച്ഛനോട് അല്ലെങ്കിൽ അമ്മയോട് കുടുംബ സ്വത്ത് പണയം വെക്കണം, 5 സെന്റല്ല 5 ഏക്കറാകൊണ്ട് വെച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പോകുന്നത്. ബാങ്ക് ലോൺ തരത്തക്ക വിധത്തിലുള്ള ബാങ്ക് മാനേജർ നോക്കിയപ്പോൾ ലോൺ എടുത്ത് കൊടുത്താൽ തിരിച്ചടയ്ക്കുവാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലെന്ന് അയാൾക്ക് തോന്നി. അയാൾ പരിചയസമ്പന്നനും പ്രായമായവനുമായ മാനേജരായതുകൊണ്ട് തൻ്റെ സ്ഥലം മാറ്റം, തനിക്ക് കിട്ടാവുന്ന പ്രൊമോഷൻ ഇവയൊക്കെ നോക്കാതെ ഇവന് ലോൺ എടുത്തു കൊടുക്കാനാവില്ല. അല്ലാതെ കൊടുക്കുകയാണെങ്കിൽ അത് കോടികൾ എടുത്തു കൊടുക്കണം. ആ കോടികളിൽ നിന്ന് 15 കോടി കൊടുക്കുന്നുവെങ്കിൽ തൻ്റെ ഇന്നു മുതലുള്ള പിരിയാൻ പോകുന്നത് വരെയുള്ളതായ ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളും കണക്കാക്കി നോക്കിയിട്ട് അത്രയും അതിൽ നിന്ന് തനിക്ക് കിട്ടുകയാണെങ്കിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്താൽ അത്രയും ശമ്പളം കൈക്കിട്ടി, പിന്നെ ഈ അന്വേഷണം തീർന്നു വരുന്നവരെ പകുതി ശമ്പളം കിട്ടി, റീഇൻസ്റ്റേറ്റ് ചെയ്താൽ രക്ഷപ്പെട്ടു. ഇത്രയും ബൗദ്ധികമായി കണക്ക് കൂട്ടിയ ബാങ്കിലിരിക്കുന്നത് മാനേജർ. അതെ, കാരണം അവന് ഇവൻ്റെ കച്ചവടത്തിനകത്ത് പരസ്യം കണ്ട് പ്രതിബിംബമുണ്ടായിട്ടില്ല. പ്രതിബിംബം ഈ അനുവാചകന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവനിലുണ്ടായ ഈയൊരു പ്രതിബിംബം, അതായത് എനിക്ക് കച്ചവടം ചെയ്ത് വിജയഗാഥ തെളിയിക്കണമെന്ന പ്രതിബിംബം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനവൻ്റെ അച്ഛനോടും അമ്മയോടും ചെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും പറ്റില്ല എന്ന് പറഞ്ഞാൽ, ഈ പരസ്യം സത്യവും അനുഭവസ്ഥരായ അച്ഛനും അമ്മയും തെറ്റുമാണ്. കുടുംബബന്ധം അതോടെ തകരുകയാണ്. അവിടെ ഇവൻ്റെ കൗടുംബികമായ പ്രതിബിംബമായ മകൻ തകരുകയാണ്. ഇന്നലെ വരെ ചായ കുടിക്കാൻ കടയിലിരുന്നതാണ്, കൂട്ടുകാരുണ്ടായിരുന്നു, ചെറിയ കടയിലേ കയറി ചായ കുടിച്ചിരുന്നുള്ളൂ, വസ്ത്രങ്ങളൊക്കെ ലളിതമായി അണിഞ്ഞിരുന്നുള്ളൂ. കൂട്ടുകാർ നോക്കിയപ്പോൾ ഇന്ന് അവൻ വരുന്നത് കുറച്ചുകൂടെ കൂടിയ ഡ്രസ്സ് ധരിച്ചാണ്, മുണ്ടൊക്കെ മാറിയിട്ടുണ്ട്, പാൻസും ഷർട്ടും ഒക്കെ മാറിയിരിക്കുന്നു, ഇവൻ്റെ തലമുടി ചെയ്യുന്ന രീതി മാറിയിരിക്കുന്നു. ഞാൻ എന്താ പറ്റിയത്? ഇതിനുള്ള സാമ്പത്തികമൊന്നും ഇവന് കൈവന്നിട്ടില്ലല്ലോ. തുടങ്ങാൻ പോകുന്ന വ്യവസായത്തിൻ്റെ ലാഭത്തിൽ ഇവൻ മാറിയതാണ്. അത്ര ഒരു സങ്കല്പത്തിൽ അപ്പം ആ കൂട്ടുകാരോടൊപ്പമുള്ള അവൻ്റെ പ്രതിബിംബത്തെയും അവൻ മാറ്റിമറിച്ചിരിക്കുന്നു. അതിൽ ചിലരോട് മാത്രമേ ഇപ്പോൾ അവൻ വർത്തമാനം പറയുള്ളൂ, കാരണം അവൻ വ്യവസായ പ്രമുഖനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവൻ ചിത്രത്തിൽ കണ്ട വ്യവസായ പ്രമുഖൻ്റെ വിജയഗാഥ അവന് അനുഭവത്തിലായി കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഞാൻ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ കാണുന്നതാണ്. കാണുകയല്ല, ഇത്തരം ഭ്രാന്തന്മാരെ ചികിത്സിക്കേണ്ടി വരിക. ഇവരിലൂടെ ഭാര്യയും മക്കളും ആത്മഹത്യയിലേക്ക് പോവുക, കുടുംബം ഒന്നിച്ച് വിഷം കഴിക്കുക, ഇതൊക്കെ സംഭവിക്കുമ്പോഴും മാധ്യമങ്ങൾ പരസ്യ വ്യാപാരം കൂടുതൽ ഉത്തേജിതമാക്കുക, ഇതൊക്കെ സംഭവിക്കുന്ന സമൂഹത്തിൽ തൻ്റെ പങ്ക് എന്താണെന്ന് തിരിച്ചറിയാതെ പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ പോലും തനിക്കും
തൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റിന് മാത്രം തൻ്റെ ഈ വ്യവസായം നഷ്ടമാണെന്നും ഇതിനി കരകയറുകയില്ലെന്നും കൃത്യമായി അറിയുമ്പോഴും തൻ്റെ വിജയഗാഥയെ മാധ്യമത്തിൽ അവതരിപ്പിച്ച് തൻ്റെ കമ്പനിയുടെ ഷെയർ മാർക്കറ്റിൽ ഫ്ലോട്ട് ചെയ്യുക. അങ്ങനെ വീണ്ടും ആയിരങ്ങളെ വഞ്ചിക്കുക. അനുസ്യൂതമായ ഒരു നാടകമായത്. അപൂർവമായ ലോകത്തെവിടെയെങ്കിലും ആരെങ്കിലും ഇതിനോട് സാദൃശ്യം പുലർത്തുന്ന ഒരു നോവലോ കഥയോ എഴുതി അത് വേറൊരു സിനിമയായി വന്നാൽ അത് ജനം കണ്ട് അല്പനേരം ഇരുന്ന് കരഞ്ഞ് പിരിയുക. മറിച്ച് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സും പ്രാണനും ഇന്ദ്രിയങ്ങളും വിഷയവും വച്ച് പഠിക്കുവാനും അതിലേക്ക് ഇനി ഒരാളും വഴുതി വീഴാതിരിക്കുന്ന വിധം അവൻ അറിവ് നൽകുവാനും മതങ്ങൾക്ക് സമയമില്ല. അവരീ പരസ്യങ്ങളുടെ പിന്നാലെയാണ്. സിദ്ധപുരുഷന്മാർക്ക് അല്പം പോലും നേരമില്ല. അവർ വളർച്ചയുടെ കൊടുമുടിയിലാണ്. ഭരണാധികാരികൾ ഇതിൻ്റെ പങ്കുകൊണ്ടാണ് ഭരണനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാറി നിന്നതിനെ വീക്ഷിക്കുവാനോ പഠിക്കുവാനോ ഇതിനെ വേണ്ട സമയത്ത് തടയുവാനോ നിഷേധിക്കുവാനോ അവർക്കാവതില്ല. ബുദ്ധിജീവികൾ ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ഉദ്ഘാടനത്തിൻ്റെ തിരക്കിലാണ്. അതെന്താണെന്ന് വീക്ഷിക്കാനും പഠിക്കാനും അവർക്കും ആവതില്ല. സാധാരണക്കാരൻ ഇത് പഠിക്കാൻ തിരിഞ്ഞില്ലെങ്കിൽ അവൻ്റെ അസ്തിത്വം ഇവിടെ നിഷേധിക്കപ്പെടും എന്നറിയേണ്ട ഒരു സമയമായിരുന്നു.